നമസ്കാരം. വാരഫലത്തിലേക്ക് സ്വാഗതം. അശ്വതി ഭരണി കാർത്തികക്കാലടങ്ങുന്ന മേടക്കൂറിൽ ജനിച്ച ആൾക്കാർക്ക് ഈ വാരം പൊതുവെ ഗുണകരമായിട്ടുള്ളതാണ്. സാമൂഹ്യ ജീവിതം വളരെ തിരക്കു പിടിച്ചതാകും. നിയമോപദേശ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായ കാലമാണ്. അധ്യാപകരെ സംബന്ധിച്ച് ജോലി കയറ്റത്തിന് സാധ്യത. സാമൂഹ്യ ജീവിതം എന്ന് പറയുമ്പോൾ നമ്മുടെ സാംസ്കാരിക മേഖലയിൽ അല്ലേ, നമ്മളിപ്പോൾ പലതരത്തിൽ പല മേഖലയിൽ, നമ്മളിപ്പോൾ നാട്ടിൽ റോട്ടറി ക്ലബ് ആയാലും പലതരത്തിലുള്ള മേഖലയിലും പ്രമുഖ വ്യക്തി അങ്ങനെയുള്ളവരെ സംബന്ധിച്ചൊക്കെ വളരെ അനുകൂലപ്പെട്ടൊരു വാരമാണ്. അതുപോലെ തന്നെ നിയമോപദേശ രംഗത്ത് നമ്മളെ വക്കീലന്മാർ, അതുപോലെ കോടതിയായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ, അങ്ങനെയുള്ള എല്ലാ ആ മേഖലയിൽ എല്ലാവർക്കും വളരെ അനുകൂലപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. അധ്യാപകരെ സംബന്ധിച്ച് സ്കൂൾ തുറക്കുകയാണ്, അതുപോലെ തന്നെ അതോടൊപ്പം അവർക്ക് ജോലി കയറ്റത്തിനുള്ള സാധ്യത കൂടി ഈ ഒരു വാരത്തിൽ. അതിനപേക്ഷിച്ചിരിക്കുന്നവർക്ക് തൊഴിലവസരം, അധ്യാപക വൃത്തിയിലേക്ക് പരീക്ഷ ഇത് എഴുതി നിൽക്കുന്നവർക്കുള്ള ജോലിക്ക് സാധ്യതകളും ഒക്കെ കൂടുതലായിട്ടുള്ളൊരു ചരഫലമാണ് ഈ ആഴ്ച കാണുന്നത്. ദാമ്പത്യ ജീവിതം പൊതുവെ തൃപ്തികരമായിട്ടുള്ളൊരു ദാമ്പത്യ ജീവിതമാണ് ഈ വാരം നമുക്ക് നൽകുന്നത്. തൃപ്തികരം എന്ന് പറയുമ്പോൾ പ്രണയ ജീവിതം നയിക്കുന്നവർക്ക് എന്ന് പറയാറില്ലേ, പ്രണയിക്കുന്നവരെ സംബന്ധിച്ചും അതുപോലെ സ്വതവേയുള്ള ദമ്പതിമാർക്കും അവർക്കും പൊതുവെ നല്ലൊരു കാലമായിട്ടാണ് കാണുന്നത്. അതുപോലെ ധനപരമായ സ്ഥിതി മെച്ചപ്പെട്ടിരിക്കും. ഭൂമി ഇടപാട്, സാമ്പത്തിക ഇടപാട് നടത്തുന്നവർക്ക് പൊതുവെ നല്ല ഒരു വാരമാണ് ഇത്. കാരണം ഭൂമി സംബന്ധമായ റിയൽ എസ്റ്റേറ്റ് ആവാം, നമ്മുടെ പൂർവീക സ്വത്ത് വിൽക്കാൻ വെച്ചിട്ടുള്ളത് അങ്ങനെയുള്ളതും ആവാം, നമുക്ക് ഭൂമിയിൽ നിന്നും ധാരാളം ഭാഗ്യയോഗം വരുന്നൊരു ഒരു സമയമാണ്. അതുപോലെ ദീർഘകാലമായി ചിന്തിക്കുന്ന പ്രയാസപ്പെട്ട കാര്യങ്ങൾ പലേതുമായിരിക്കാം, വീട് വാങ്ങുന്നതിനെക്കുറിച്ചായിരിക്കാം, നമ്മുടെ ജീവിതത്തിൽ വളരെ ഒരു പ്രാധാന്യം അർഹിക്കുന്ന ഒരു ചിന്ത കുറേ നാളായിട്ട് മുടങ്ങുന്നുണ്ടെങ്കിൽ, പുതിയ വീടിനെക്കുറിച്ചിട്ടുള്ളതായിരിക്കാം, അതൊക്കെ ആണെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം, അതിനൊക്കെ ഒരു പ്രവൃത്തി ആരംഭിക്കാനുള്ള വിചാരം കൂടാനുള്ളത്, വികാരം കൂടാ, എല്ലാത്തിനും കൂടിയുള്ള ഒരു സമയമാണ് ഈ ഒരാഴ്ച. അതുപോലെ തന്നെ പുതിയ പ്രവൃത്തി മേഖലകളിൽ പ്രവേശിക്കുന്നതിന് സാധ്യത. ആരോഗ്യനില തൃപ്തികരമായിരിക്കും ഈ ഒരു വാരം. ചെറിയ ചെറിയ വിഷമങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നവർക്ക് പോലും പൊതുവെ ഒന്നും കുഴപ്പമില്ല, ഈ ഒരാഴ്ച സുഖമായിട്ട് സുഖമായിട്ട് ഉറങ്ങി എന്ന് പറഞ്ഞ് ഉറങ്ങി എഴുന്നേറ്റു എന്ന് പറയുന്നത് പോലുള്ളൊരു തൃപ്തികരമായിട്ടുള്ളൊരു വാരമായിട്ടിരിക്കാനാണ് സാധ്യത. പിന്നെ പൊതുവേ ഒരു ദോഷമായിട്ടൊന്നും ഈ ഒരു വാരത്തിൽ ഈ അശ്വതി ഭരണി കാർത്തികക്കാല നക്ഷത്രക്കാർക്ക് കണ്ടകശനി ദോഷം നടക്കുന്നുണ്ടെങ്കിലും പൊതുവേ ഒരു ബുദ്ധിമുട്ട് കുറച്ച് കുറയാനുള്ളൊരു സാധ്യതയാണ് ഈ വാരത്തിൽ. പൊതുവേ അവർക്കൊരു ബുദ്ധിമുട്ടാണ് ഇപ്പോൾ എന്നുള്ളത് അറിയാം. എങ്കിൽ ശനിയാഴ്ച ദിവസം വ്രതം എടുക്കാൻ വേണ്ടി സാധിക്കുക. നവഗ്രഹ ക്ഷേത്രം ഇല്ലേ, നമ്മളെ നാട്ടിലുമുണ്ട്. അപ്പോൾ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി ദർശനം ചെയ്യാൻ സാധിക്കുക. അതുപോലെ ഒരു ഗണപതി ഹോമം നടത്തിക്കുക. ഒരു ക്ഷേത്രത്തിലായാലും കുഴപ്പമില്ല, ഒരു ഗണപതി ഹോമം, ഭഗവതി സേവ, അതുപോലെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, അത് വളരെ പ്രാധാന്യമാണ്. മൃത്യുഞ്ജയം എന്ന് പറയുമ്പോൾ തന്നെ ഉർവാരുകം ഇവ ബന്ധനാത് മൃത്യോ മുക്ഷീയം ആമൃത എന്ന് വേദം പറയുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്രകാരം നമ്മുടെ തടസ്സങ്ങൾ മാറി നമ്മൾക്കൊരു ബുദ്ധിമുട്ടില്ലാതെ ഒന്ന് ഇറങ്ങിപ്പോകാൻ പറ്റുക, ബുദ്ധിമുട്ടില്ലാതെ പോയെടുത്ത് തിരിച്ച് കയറുക, ഇതാണല്ലോ നമ്മൾ ഉദ്ദേശിക്കുക. അപ്പോൾ അങ്ങനെയുള്ളതാണ് ഈ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞ ഒരു തടസ്സങ്ങളെല്ലാം നീങ്ങണം. ഏതിനെ സംബന്ധിച്ച്? മനസ്സിനെ സംബന്ധിച്ചുള്ള എല്ലാ ക്ലേശങ്ങളും നീങ്ങാനാണ് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ഇവിടെ പറയുന്നത്. വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, തിങ്കളാഴ്ച വ്രതവും അനുഷ്ഠിക്കുന്നത് ഈ വാരത്തിൽ ഈ മേടക്കൂറിൽപ്പെട്ട ആൾക്കാർക്ക് വളരെയധികം നല്ലതാണ്. അടുത്തത് ഇടവക്കൂറാണ്. കാർത്തിക മുക്കാൽ രോഹിണി മകീരത്തര അടങ്ങുന്ന ഈ കൂറിൽ ജനിച്ച ആൾക്കാർക്ക് പൊതുവെ പ്രണയ ദാമ്പത്യ ജീവിതം തൃപ്തികരമാകില്ല. എല്ലാ കാര്യത്തിലും പൊതുവെ ഒരു മന്ദഗതിയായി അനുഭവപ്പെട്ടേക്കാം എന്നാണ് ചാരഫലം കാണുന്നത്. കാരണം പ്രണയ കാര്യങ്ങളിൽ, അതിപ്പോൾ ദാമ്പത്യ ജീവിതവും നേരത്തെ പറഞ്ഞല്ലോ, അത് രണ്ടും നമുക്ക് ഏഴാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി കേന്ദ്രയോഗങ്ങളെ കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ എല്ലാം അതിൽ ചിന്തിച്ചോളണം. അങ്ങനെയുള്ളവരുടെ ജീവിതം തൃപ്തികരമാകില്ല എന്നാണ് കാണുന്നത്. എങ്കിൽ എല്ലാ കാര്യത്തിലുള്ള ഈ മന്ദഗതി എന്ന് പറയുമ്പോൾ, കുട്ടികൾക്കായി കഴിഞ്ഞ സ്കൂൾ തുറക്കുന്ന ഒരു കാലഘട്ടമാണ്. പിന്നെ അധ്യാപകർക്ക് ആർക്കായി കഴിഞ്ഞാലും ഒരു മന്ദപ്പാണ് ഉണ്ടാവുക, ഒരു ആലസ്യം നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതിവിടെ ചാരവശാൽ സൂര്യരാശി കൊണ്ട് നമുക്ക് കാണുന്നു. വിവാഹാദി വിഷയങ്ങളിൽ കാലതാമസം കാണുന്നു. വിവാഹം ഇപ്പോൾ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ
പിന്നെ ചില എന്തെങ്കിലും ഒരു റീസൺ കൊണ്ട് ഈ ആഴ്ച നടക്കാതെ അടുത്ത ആഴ്ചത്തേക്ക്, അത്രയും ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ, ഇതിപ്പോൾ ഒരു വർഷത്തേക്കുള്ള ഫലമല്ല, ഒരാഴ്ചത്തേക്കുള്ള ഒരു അപ്ഡേഷനായിട്ട് കാണണം. അതുപോലെ ധനപരമായ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. ധനമിടപാടില്ലേ, അല്ലെങ്കിലും അർത്ഥം അനർത്ഥം എന്നാണ്. അർത്ഥം അനർത്ഥം എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ അർത്ഥം സമ്പത്ത് നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചില്ല വെച്ച് കഴിഞ്ഞാൽ സമ്പാദിക്കാനും നമുക്ക് ബുദ്ധിമുട്ടാണ്, മറിച്ച് ഇല്ലേ നമുക്കത് നാശമാവരുത് എന്നുള്ളൊരു ഒരു ശ്രദ്ധയുണ്ടാവണം എപ്പോഴും, അത് പറയാണ്. അപ്പോൾ കൂടുതൽ ശ്രദ്ധയോടെ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുക, എങ്കിലും ഈ മന്ദഗതിക്കും ഒരു മാറ്റം വരും. പിന്നെ ആലോചനക്കുറവുകൾ, പിന്നെ അതുപോലെ അശ്രദ്ധകൾ, ഇതുകൊണ്ട് നമുക്ക് ധാരാളം നഷ്ടത്തിനുള്ളൊരു യോഗം ഇവിടെ കാണുന്നുണ്ട്. ധാരാളം ഈ അശ്രദ്ധ കൊണ്ടില്ലേ, അതങ്ങനെ ആവട്ടെ, ഇതിങ്ങനെ ആവട്ടെ എന്ന് നമ്മൾ ഏതോ ഒരു ബലത്തിനെ കണ്ട് അഹോബലം ദൈവബലം എന്ന് പറഞ്ഞതുപോലെ ആവരുത് എന്നാണ്. എല്ലാ ഒരാൾ നോക്കുന്നുള്ള ബലം നമ്മൾ ചെയ്യേണ്ടത്, ശ്രദ്ധിക്കേണ്ടത് വളരെയധികം നമ്മൾ ഗൗരവത്തോടു കൂടിയിട്ട്. കാരണം എന്തേ, അതുവഴി നമുക്ക് ധനനഷ്ടങ്ങളുണ്ടാവാം അല്ലേ, പലതരത്തിലും അക്രമങ്ങൾ, നമുക്ക് പലതരത്തിലുള്ള അപകടങ്ങൾ പണിത് വരുന്നത് ഈ ഒരു അശ്രദ്ധ കൊണ്ടാണ്. അതാണ് ഇത്ര ഈ ഇടവക്കൂറുകാർക്ക് ഇപ്രാവശ്യം വളരെയധികം രണ്ട് പ്രാവശ്യമായിട്ട് രണ്ട് ചാരഫലം കൊണ്ട് കണ്ടു, അതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യമായിട്ട് ഇതിൽ എഴുതേണ്ടി വന്നിട്ടുള്ളത്. അതുപോലെ അവിചാരിതമായിട്ടുള്ളൊരു രോഗസാധ്യത കൂടിയിട്ടുള്ളൊരു വാരം കൂടിയാണ്. അവിചാരിത രോഗം എന്ന് പറയുമ്പോൾ പിന്നെ വളരെ ഗൗരവമായിട്ടുള്ള രോഗം തന്നെ ആവണ്ട, നമ്മളിപ്പോൾ ഒരു നല്ലൊരു വിശേഷമായിട്ട് പോകാമെന്ന് വിചാരിച്ചാൽ തന്നെ നല്ലൊരു തലവേദന വന്നാൽ മതി ഇല്ലേ. അപ്പോൾ നമുക്ക് മാനസികമായിട്ടൊരു വിഷമം തട്ടുന്ന തരത്തിലുള്ള അസുഖങ്ങൾ, എന്നാൽ ഒരു തലവേദന നമുക്കൊരു കുഴപ്പമില്ലാത്തതാണ്, എന്നാൽ ഇങ്ങനെയുള്ള ചെലിയ ചില അസ്വാരസ്യം എന്നാണ് അതിൻ്റെ ശരിക്കുള്ള ഭാഷ. അപ്പോൾ അസ്വാരസ്യങ്ങൾ ആരോഗ്യ മേഖലയിൽ, ആരോഗ്യകാര്യത്തിൽ കുറച്ചുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മധ്യവയസ്സ് മുതലുള്ളവർക്ക് കുറച്ച് ശ്രദ്ധിക്കേണ്ടുന്നൊരു കാലമാണ്. നമ്മുടെ വീടുകളിലൊക്കെ ഇല്ലേ പിന്നെ പ്രായമായിട്ടുള്ളവർ, അച്ഛന്മാർ, അച്ഛൻ്റെ അച്ഛന്മാരില്ലേ, അമ്മമ്മമാർ, ഇവരെയൊക്കെ ഒന്ന് ഗൗരവത്തിൽ, അവരുടെ ആരോഗ്യ കാര്യത്തിൽ ഒന്നുകൂടി, അവരുടെ ഭക്ഷണ കാര്യത്തിൽ ഒന്നുകൂടി, അവരുടെ മരുന്നിൻ്റെ എല്ലാത്തിലൊന്ന് നമ്മൾ ഇത് ശ്രദ്ധിക്കുന്നവരില്ലേ, ഇതിൽ ശ്രദ്ധയുള്ളവരും ഗൗരവമുള്ളവരും അത് ശ്രദ്ധിക്കാൻ സാധിക്കണം. അതുപോലെ സമഗ്രമായി ഒരു രാശി വിചിന്തനം ചെയ്ത് ഉചിതമായ പ്രതിവിധി ചെയ്യുന്നതാണ് ഉത്തമം. നമ്മുടെ വാരഫലത്തിൻ്റെ ഒരു പരിധിയുണ്ട് നമ്മൾക്കിതിൽ പറയാൻ വേണ്ടി പറ്റുന്നത്. ഇത് കേൾക്കുമ്പോൾ എൻ്റെ ഈശ്വര ഇതന്നെയാണല്ലോ എൻ്റെത് എന്ന് തോന്നുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പോൾ പല ആളും പറയാറുണ്ട്, വിളിക്കുമ്പോൾ പറയാറുണ്ട്, തിരുമേനി അത് അതിൽ വായിച്ചത് പറഞ്ഞപ്പോൾ എനിക്ക് അതുപോലെ. അത് ഓരോരാളുടെയും വാരഫലമാണ്, അത് നമ്മൾ പറഞ്ഞതുകൊണ്ടും തിരുമേനിയുടെ ഒന്നല്ല, എല്ലാവർക്കും അത് പറയാൻ പറ്റുന്നതാണ്, എല്ലാവർക്കും ഇത് അറിയാൻ പറ്റുന്നതാണ്. അതാണ് ശാസ്ത്രമായതുകൊണ്ടാണത്, ഇതിലൊരു വിശ്വാസമല്ല, ഇത് കൃത്യമായ ഒരു ശാസ്ത്രമാണ്, ഒരു കണക്കാണ് ഇതിൽ, അത് നിങ്ങൾ ശ്രദ്ധിക്കട്ടെ. അതുകൊണ്ട് കൃത്യമായ ഒരു സമഗ്രമായ ഒരു രാശി വിചിന്തനം, നല്ലൊരു ദൈവജ്ഞനെ കണ്ട് നിങ്ങൾ ഈ എടവക്കൂറിൽ ജനിച്ച കാർത്തിക മുക്കാൽ രോഹിണി മകീരത്തര ആൾക്കാർക്ക് ധാരാളം ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടതുണ്ട് എന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ ഭൂമി ഇടപാട്, ധനമിടപാട് എന്നീ മേഖലയിലുള്ളവർക്ക് പൊതുവേ ഗുണകാലമാണ്. കലാ സാമൂഹിക രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് അത്ര അനുകൂലമായിട്ടുള്ള കാലമല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഭൂമി ഇടപാടും ധന ഇടപാടും നമ്മുടെ ധാരാളം ആൾക്കാർ അതിലൂടെ ഉപജീവനം നടത്തുന്ന ആൾക്കാരുണ്ട്. നമുക്കിപ്പോൾ ധാരാളം വില്ല വില്ല കടമ്പകൾ ജീവിതത്തിൽ സാമ്പത്തികമായി കടന്നു കയറാൻ നമുക്ക് പൂർവികമായ സ്വത്ത് എല്ലാവർക്കും കിട്ടുന്നതാണ്. അത് ക്രയവിക്രയം ചെയ്യുക, അത് കിട്ടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഭൂമി ഇടപാട് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ധനമിടപാടുകാർക്കും ഏറെ ഗുണമുള്ള ഒരു വാരമാണ്. എങ്കിലും സാംസ്കാരിക സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് ഈ മേഖലയിലൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും സമൂഹ ജീവിതം നയിക്കുന്നവർ, എപ്പോഴും സമൂഹത്തിലുള്ളവരായിട്ട് ബന്ധപ്പെട്ട് കൊണ്ടിരിക്കുന്നവർ, നമ്മുടെ ജീവിതത്തിൽ ധാരാളം സാമൂഹിക ആവശ്യങ്ങൾ വേണ്ടി വരുന്നവർക്കൊക്കെ അത്ര അനുകൂലമായിട്ടുള്ള കാലമല്ല എന്നാണ് കാണുന്നത്. ദോഷശാന്തിക്കായിട്ട് ശനിയാഴ്ച ദിവസം ശാസ്താക്ഷേത്ര ദർശനം ചെയ്യുക, അതുപോലെ അയ്യപ്പ ക്ഷേത്ര ദർശനം, നീരാഞ്ജനം എന്നിവ നടത്തിക്കുക. ഇപ്പോൾ ഈ നീരാഞ്ജനം നടത്തിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തന്നെ വീട്ടിൽ ഇല്ലേ, വീട്ടിലൊരു എള്ളുതിരി കത്തിക്കാൻ എത്ര എളുപ്പമാണ്, ഒരു എള്ളുതിരി കത്തിച്ചിട്ട് ആരും അറിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിത് നിത്യം ഒന്ന് ഉപാസിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. യോയ ശ്രദ്ധ സ ഏവ സ, നമുക്ക് ഏതിലാണോ ഒരു ഗൗരവം വരുന്നത്, ഒരു ശ്രദ്ധ വരുന്നതിൽ അതിലുള്ള ഒരു ഫലം അവിടെ കിട്ടിയിരിക്കും എന്നാണ് ഗുരുക്കന്മാർ പറയാറ്. അടുത്തത് മിഥുനക്കൂറ്, മകീരത്തര മകീരമുക്കാൽ തിരുവാതിര പുണർദം അടങ്ങുന്ന ഈ കൂറിൽ ജനിച്ച ആൾക്കാർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ് ഈ വാരം. അവിവാഹിതർ വളരെ സൂക്ഷിക്കേണ്ടുന്ന സമയമാണ്. അപവാദങ്ങൾ ഉണ്ടാവാൻ സാധ്യത കാണുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പൊതുവേ ഒരു ഗുണദോഷം ആയിട്ട് തന്നെയാണ് ഈ ഒരു ഭാരം കാണുന്നത്. അത്ര ഒരു ഒരു ചാരബലം അത്ര നല്ലതല്ല. അവിവാഹിതരെ സംബന്ധിച്ച് പ്രണയജീവിതം നയിക്കുന്നവർ ദാമ്പത്യ ജീവിതത്തിലുള്ളവരും കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സമയം കൂടിയാണ്. പൊതുവേ ഫലം അങ്ങനെയാണ് വരുന്നതെങ്കിലും ഇവിടെ അത്ര എഴുതിയുള്ളൂ എന്ന് ഞാൻ മാത്രം, വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാലമാണ്. അപവാദങ്ങൾ അവർക്ക് പിറകെ തന്നെ ഉണ്ട് എന്നുള്ളതൊന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. എങ്കിൽ ധനപരമായി ഈ വാരം വളരെ നല്ല പുരോഗതിക്ക് സാധ്യതയാണ് കാണുന്നത്. സാമ്പത്തികമായിട്ട് കിട്ടാനുള്ളത് കിട്ടുകയും അതുപോലെ പിന്നെ കൊടുക്കാനുള്ളത് കൊടുത്തു തീർക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വാരം തന്നെയാണ് ഈ ഇത്. പിന്നെ കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലപ്പെട്ട കാലമാണ്. കഠിനാധ്വാനം കൊണ്ട് വിജയം കരസ്ഥമാക്കാൻ സാധിക്കും വിദ്യാർത്ഥികൾക്കൊക്കെ. ഈ കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മത്സര്യബുദ്ധിയിൽ ഏർപ്പെട്ടിട്ടുള്ളവരല്ലേ, മത്സര്യബുദ്ധി വളരെ ഗൗരവമായിട്ട് കൊണ്ട് നടക്കുന്നവരാണ് മത്സരാർത്ഥികൾ, അങ്ങനെയാണ് അവരുടെ പേര്. അപ്പോൾ ഈ മത്സരാർത്ഥികളൊക്കെ സംബന്ധിച്ച് നല്ലൊരു സമയമാണ്. അവരുടെ ഒരു ഒരു കഠിനാധ്വാനത്തിനുള്ള ഫലം നമ്മൾ പറയില്ലേ, ആ ഒരു മെനക്കെട്ടതിൻ്റെ ഒരു കൂലി എന്ന് പറയില്ലേ, അതൊക്കെ ആ ഒരു ഒരു അംഗീകാരം, ആ കൃത്യമായിട്ടുള്ളൊരു അംഗീകാരം അവർക്ക് കിട്ടുന്നൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഈ ആഴ്ച വളരെയധികം ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. നമ്മൾ കുഞ്ഞു കുട്ടികളെ സംബന്ധിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സ്കൂൾ തുറക്കാൻ വേണ്ടി പോകുന്ന അതിൻ്റെ ഒരു ആഘോഷം അവർക്ക് എന്തായാലും ഉള്ളത് തന്നെ. അപ്പോൾ അതിൻ്റെ ഒരു ആനന്ദമാണോ പറയാൻ പറ്റില്ല. എന്തായാലും ചന്ദ്രചാരഫലം വളരെയധികം നല്ലതാണ്. കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് കുട്ടികളെ സംബന്ധിച്ച് വളരെയധികം ഒരു മാനസിക ആത്മവിശ്വാസം നമുക്ക് കിട്ടുന്ന കൊടുക്കാൻ വേണ്ടി ഈശ്വരൻ കൊടുക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഭൂമി ധന ഇടപാടുകൾ നടത്തുന്നവർക്ക് പൊതുവേ ഗുണകരമാണ്. ദാമ്പത്യ ജീവിതത്തിൽ അസ്വാരസ്യത്തിന് സാധ്യത കാണുന്നു. സന്താനങ്ങൾക്ക് പൊതുവേ ഗുണകരമാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ ഭൂമി സംബന്ധമായ അതുപോലെ ധനമിടപാട് വസ്തുവകകളിലൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നവർക്ക് പൊതുവേ നല്ലൊരു സമയം തന്നെയാണ് ഇതിൽ കാണുന്നത്. സന്താനങ്ങൾക്കും നല്ല ഗുണമാണ്. ആരോഗ്യസ്ഥിതി വാരാന്ത്യത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ ആരോഗ്യം ഈ ഒരു ഒരാഴ്ച അവസാനത്തോടു കൂടിയിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുകളൊക്കെ ഒരു കാണുന്നുണ്ട് അവിടെ ഈ ചാരവശാൽ. അതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നന്നായി. ദോഷശാന്തിക്കായി ശിവക്ഷേത്ര ദർശനം, സുബ്രഹ്മണ്യസ്വാമി ദർശനം എന്നിവ നടത്തുക. നമുക്ക് ദോഷശാന്തി എന്ന് പറയുമ്പോൾ പറഞ്ഞല്ലോ, അതുപോലെ നമുക്കൊരു മനസ്സിനൊരു ധൈര്യമാണിത്. നമ്മുടെ എങ്ങനെയാണോ നമ്മൾ ആ അർപ്പണ ബോധത്തോടുകൂടി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്, അവിടെ അതിൻ്റെ ഫലം ഉറച്ചു തന്നെയാണ്. ആ ശ്രദ്ധയിലത് പൂർണ്ണ ഫലമാണ്. അപ്പോൾ പെരുമാളെ പോയി തൊഴുക, പെരുമാൾക്കൊരു നെയ്യവൃത വെച്ച് തൊഴാൻ പറ്റട്ടെ. ഇവിടെ നമ്പ്യാത്ര കോവിലപ്പനുണ്ട്, ഇവിടെ പോയി തൊഴാം. നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് ശിവക്ഷേത്രം, നമുക്ക് വളരെയധികം അനുകൂലമുള്ള ദേവന്മാരാണ്. അവരെ നമുക്ക് വേണ്ടതുപോലെ ഭജിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വാരം വളരെയധികം മനസമാധാനത്തോടുകൂടി പോവാം എന്ന് കാണുന്നു. അടുത്തത് കർക്കടകക്കുറ്, പുണർദം കാല് പൂയം മാലിന്യം പെട്ടെന്ന് നക്ഷത്രക്കാർക്ക് ഈ വാരം വിദ്യാർത്ഥികളെ സംബന്ധിച്ച് തന്നെയാണ് കൂടുതൽ. ഇപ്പോൾ പറഞ്ഞില്ലേ മിഥുനക്കൂറും കർക്കടക്കൂറും രണ്ടും ഫലം ഏറെക്കുറെയൊക്കെ അടുത്തടുത്ത് തന്നെയാണ് എപ്പോഴും ഉണ്ടാവുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് വളരെ ഗുണകരമായിട്ടുള്ളൊരു കാലം തന്നെയാണ്. ഈ പറഞ്ഞതൊക്കെ തന്നെയാണ് ഈ കുട്ടികൾക്കുണ്ടാവുക. പരീക്ഷകളിൽ മറ്റും നല്ല വിജയം കൂടി കിട്ടും. ഈ പൂയം കർക്കടകം നക്ഷത്രത്തിലുള്ളവർക്ക് കൂറിലുള്ളവർക്ക് കുറച്ചുകൂടി ഗുണം എന്നാണ് പറഞ്ഞത്. മിഥുനത്തിൽ നിന്ന് മാറി കർക്കടത്തിലേക്ക് വന്നതോടുകൂടിയിട്ട് പൂർണ്ണ ഫലത്തെ ഇവിടെ കൊടുക്കുന്നു. നല്ല വിജയം കരസ്ഥമാക്കാൻ കുട്ടികൾക്ക് സാധിക്കൂത്രേ. അതുപോലെ കുടുംബജീവിതം പൊതുവെ തൃപ്തികരമായിരിക്കും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അനുകൂല സ്ഥിതിയാണ് ഈ ഒരു വാരത്തിൽ കാണുന്നത്. ദാമ്പത്യ ജീവിതവും ഒരു തൃപ്തികരമാണ്. അതുപോലെ പ്രണയ ബന്ധങ്ങളിലേർപ്പെട്ടിരിക്കുന്നവർക്കും ഒരു മനസമാധാനം ഉള്ളതാണ്. എങ്കിൽ ഇവിടെ ദാമ്പത്യ ജീവിതം പൊതുവേ അത്ര തൃപ്തികരമായിരിക്കില്ല. എങ്കിൽ അധ്യാപകർക്ക് അത്ര നല്ല വാരമല്ല അത്രേ. അധ്യാപകരെ സംബന്ധിച്ച് ഇപ്പോൾ പറയാറില്ലല്ലേ, കുട്ടികൾ ആത്മവിശ്വാസം കൂടി പഠിക്കാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് അധ്യാപകർക്ക് ബുദ്ധിമുട്ടാണ്, അവർക്ക് ജോലിഭാരം കൂടുന്നതാണ്. അതുപോലെ ആയിരിക്കാം കുട്ടികൾ ഉഷാറാവും, അധ്യാപകന്മാർക്ക് അത്ര നല്ലൊരു വാരമല്ല അത്രേ. കഠിനാധ്വാന ഫലം കാണുന്നു. അതുപോലെ ഓഹരി വിപണി നിക്ഷേപം എന്നീ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പൊതുവേ ഗുണകരമായ ഒരു കാലമാണ്. ഓഹരി നിക്ഷേപങ്ങൾ നമ്മുടെ ഇൻഷുറൻസ് ആവട്ടെ, മറ്റുള്ള കാര്യങ്ങളാകട്ടെ, അങ്ങനെയുള്ള പലതരത്തിലുള്ള വ്യാപാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക്, അതുപോലെ നിക്ഷേപങ്ങളിലൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നവർക്ക് വളരെ നല്ലൊരു കാലമായിട്ടാണ് കാണുന്നത്. എങ്കിൽ ഈ വാരത്തിലെ ആരോഗ്യസ്ഥിതി എങ്കിൽ മറിച്ച് ചിന്തിക്കാനൊന്നുമില്ല. ഒരു ഭയം എല്ലാവർക്കും ഉണ്ടാവും. ഈ കർക്കടക്കൂറിൽപ്പെട്ടുള്ളവർക്ക് ആരോഗ്യസ്ഥിതിയിൽ ഒരു വല്ലാത്തൊരു ഭയം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എങ്കിൽ അതിൽ ആശങ്കപ്പെടേണ്ടതൊന്നുമില്ല. നിങ്ങൾ വിഷമിച്ചാൽ കൂടി നിങ്ങൾക്ക് രോഗം വരില്ല എന്നാണ് പറയേണ്ടത്.
രോഗം വന്നാൽ കൂടി നിങ്ങൾക്ക് പിടിക്കില്ലയെന്ന്. അത്ര നല്ലൊരു ഫലമാണ് ഇവിടെ കാണുന്നത് ഗ്രഹചാരവശാൽ. അങ്ങനെയെങ്കിൽ ദോഷശാന്തിക്കായി നവഗ്രഹക്ഷേത്ര ദർശനം നടത്തുക, ശാസ്താക്ഷേത്ര ദർശനം നടത്തുക. നമ്മളെ നാട്ടിൽ എത്രയോ അയ്യപ്പ ക്ഷേത്രങ്ങളുണ്ടല്ലേ, അവിടെയൊക്കെ പോയിട്ട് നമുക്ക് ശാസ്താക്ഷേത്ര ദർശനം, എത്രയോ എത്രയോ അയ്യപ്പ ഭജന മഠങ്ങളുണ്ട്. അവിടെയൊക്കെ നമുക്ക് ശനിയാഴ്ച ദിവസം നമ്മൾ ഒന്നോ രണ്ടോ ആൾക്കാർക്ക് പോയിട്ട് ഒരു വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നതിനൊന്നും ഒരു മുടക്കവുമില്ല. അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കണം. നീരാഞ്ജനം നടത്തുക, ശനിയാഴ്ച വ്രതം എന്നിവയും നടത്താൻ വേണ്ടി സാധിക്കട്ടെ. അടുത്തത് ചിങ്ങക്കൂറിലുള്ള മകം പൂരം ഉത്രം കാല്. ഈ നക്ഷത്രത്തിൽപ്പെട്ടിട്ടുള്ളവർക്ക് ആരോഗ്യപരമായി ഒരു പരിശോധന നടത്തുന്നത് നന്നായിരിക്കുന്നു കാണുന്നു. കാരണം ഉദരവസ്തി ഭാഗങ്ങളിലായിട്ടുള്ള ഗ്രഹമാറ്റം അത്ര ഒരു അനുകൂലമായിട്ടുള്ളതല്ല. ഉദരസംബന്ധമായിട്ടുള്ള പീഡകൾ നിർബന്ധമായിട്ടും ഉണ്ടായിക്കൊള്ളും. ഒരു വയറുവേദനയെങ്കിലും ഒരു ലക്ഷണത്തിനെങ്കിലും കാണിക്കുന്നത് നമ്മൾ പറയാറില്ലേ, അതുപോലെ ഉദരസംബന്ധമായിട്ടും അടിവയറ് സംബന്ധമായിട്ടുള്ള വേദനകൾക്കൊക്കെ ഒരു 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 സാധ്യത കാണുന്നു. ആരോഗ്യപരമായിട്ടാണ് ചിങ്ങക്കൂറിലുള്ളവർ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അതുപോലെ കർമ്മസംബന്ധമായി ധാരാളം യാത്രകൾ വേണ്ടി വന്നേക്കാവുന്ന ഒരു വാരമാണ്. ജോലി ആവശ്യത്തിനും മറ്റ് ജോലി അന്വേഷിച്ചിട്ടും മറ്റും അല്ലേ, ജോലി അന്വേഷിക്കുന്നവരൊക്കെ പല നാട്ടിലും പോയി അങ്ങനെയൊക്കെ പോയിട്ട് അന്വേഷിച്ചിട്ട് യാത്രയൊക്കെ ചെയ്യേണ്ടി ക്ലേശത്തോടുകൂടി ഇരിക്കുന്ന ഒരു അവസാനമായിരിക്കും ഈ ആഴ്ച എന്നാണ്. നിയമോപദേശകർക്ക് വളരെ അനുകൂലമായ കാലമാണ്. നിയമ ഉപദേശകന്മാർ, അഭിഭാഷകന്മാർ, അതുപോലെ ആ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാവർക്കും വളരെ ഒരു നല്ലൊരു കാലമായിട്ട് കാണുന്നുണ്ട്. പിന്നെ കലാ സാംസ്കാരിക രംഗത്തുള്ളവർക്കും രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും പ്രശസ്തി വർദ്ധിക്കും എന്ന് കാണുന്നു. കലാ സാംസ്കാരിക അല്ലേ, നമ്മുടെ നാട്ടിലാന്ന് വെച്ചാൽ കലാ പൈതൃകം നിറഞ്ഞു നിൽക്കുന്ന ഒരു നാടാണ് പയ്യന്നൂർ. അങ്ങനെയുള്ള നമ്മുടെ നാട്ടിൽ എപ്പോഴും ഞാനിത് എഴുതുമ്പോഴും ഇങ്ങനെ മനസ്സിലാലോചിക്കാറുണ്ട്, അതെപ്പോഴും എഴുതാതിരിക്കാറേ ഇല്ല. എപ്പോഴും നമ്മുടെ നാട് എല്ലാം കൊണ്ടും അതിനൊരു വലിയൊരു ഐശ്വര്യ സമ്പന്നം തന്നെയാണ്. എത്രയോ കലാകാരന്മാരാണ്. അവർക്കൊക്കെ ഇതാ ഈ വാരം മകംപൂരം ഉത്രം കാലിൽ ജനിച്ചിട്ടുള്ള എല്ലാ കലാകാരന്മാർക്കും മറ്റും ധാരാളം പ്രശസ്തിയും പേരും വർദ്ധിക്കുന്ന അതിനുള്ള ഒരു പ്രാരംഭഘട്ടമെങ്കിലും ഇവിടെ ആരംഭിക്കുന്നുള്ളതിൽ സംശയമില്ല. അതുപോലെ ഭൂമി ഇടപാടുകാർക്കും ധനമിടപാടുകാർക്കും ഭാഗ്യം ധാരാളം വന്നു ചേരുന്ന ഒരു വാരമാണിത്രേ. ഭൂമി സംബന്ധമായി റിയൽ എസ്റ്റേറ്റും നേരത്തെ പറഞ്ഞില്ലേ, അങ്ങനെയുള്ളതിലൊക്കെ നല്ലതുപോലെ സമ്പത്ത് കൈവന്നു ചേരുന്ന ഒരു ഭാഗ്യമുണ്ട്. ദാമ്പത്യ പ്രണയ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. സന്താനങ്ങളുടെ ആരോഗ്യം തൃപ്തികരമായിരിക്കില്ല എന്നുകൂടി കാണുന്നു. ദാമ്പത്യം ജീവിതത്തിലും ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളും ഒക്കെ തന്നെ ഉണ്ടാവും. അതുപോലെ ആരോഗ്യനില വാരാന്ത്യത്തോടു കൂടിയിട്ട് ഒരു അതൃപ്തി, ലേശം ലേശം ബുദ്ധിമുട്ടുകളൊക്കെ കർക്കിടക്കൂറിനെ പോലെ ആയിരിക്കില്ല. ഈ ചിങ്ങക്കൂറിലുള്ളവർ വേണ്ടാണ്ട് നിരീക്കേണ്ട, അപ്പോൾ തന്നെ രോഗം വരുന്ന കർക്കിടത്തിലുള്ളവർ പറഞ്ഞു നിങ്ങൾ വിചാരിച്ചാലും സൂക്കേട് വരില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ ചിങ്ങക്കൂറുകാർ വേണ്ടാണ്ട് തലവേദന ഉണ്ടോ വിചാരിക്കേണ്ട. അതുപോലെയാണ് ആരോഗ്യം ആ വാരാന്ത്യത്തോടുകൂടി അത്ര തൃപ്തികരമായിരിക്കില്ല. ദോഷശാന്തിക്കായി വിഷ്ണുക്ഷേത്ര ദർശനം, തുളസിമാല, സുബ്രഹ്മണ്യക്ഷേത്ര ദർശനം എന്നിവ ചെയ്യുക. അത് ചെയ്തു കഴിഞ്ഞാൽ ഏറെക്കുറെ മനസ്സിന് ഒരു സന്തുലിതാവസ്ഥ കൈവരും എന്ന് ഈ ചന്ദ്രചാരവശാൽ പറയുന്നു. അടുത്തത് കന്നിക്കൂറിൽപ്പെട്ട ഉത്രം മുക്കാല് അത്തം ചിത്ര അരഭാഗം ചേരുന്ന ഈ ആൾക്കാർക്ക് അപ്രതീക്ഷിതവും സന്തോഷകരവുമായ കാര്യങ്ങൾ കുടുംബജീവിതത്തിൽ ഉണ്ടാവും. നാലാമിടത്താണ് അവിടെ ഒരു ഭാഗ്യയോഗം കാണുന്നത്, നാലാം ഭാവത്തിൽ. അവിടെ കുടുംബജീവിതത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബങ്ങളായിട്ടുള്ളൊരു ഒത്തുചേരലാവാ ഇല്ലേ, ഇപ്പോൾ കുറേ നാളിന് ശേഷം കാണുന്ന ബന്ധുക്കളൊക്കെ അങ്ങനെയുള്ള പലതും ഉണ്ടാവാനുള്ളൊരു സാധ്യത. അപ്രതീക്ഷിതമാണ് ആൻ ഇൻസിഡൻ്റ് ഇല്ലേ, യാദൃശ്ചികമായിട്ടുള്ള ഒരു കാര്യം സംഭവിക്കുവാൻ പോവാണ് അത്രേ. കുടുംബാംഗങ്ങളുടെ ഒത്തുചേരലിന് സാധ്യത ഇല്ലേ. ആരോഗ്യസ്ഥിതി അസ്വസ്ഥമായിരിക്കും. ആരോഗ്യസ്ഥിതി ചിങ്ങത്തിൻ്റെ ഒരു ബാക്കി തന്നെയാണ്. ഏറെക്കുറെ ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. എന്തോ ഒരു മനസമാധാനക്കേട് പോലെ ഉണ്ടാവും അത്രേ ആരോഗ്യത്തെ സംബന്ധിച്ച്. എങ്കിൽ കർമ്മരംഗത്ത് ഏറെ അധ്വാനം വേണ്ടി വരുന്ന ഒരു വാരമാണ്. ജോലിക്കാർ ഈ ഉത്രം മുക്കാൽ അത്തം ചിത്ര പെടുന്ന പുരുഷന്മാരാവട്ടെ സ്ത്രീകളാവട്ടെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ സാധാരണ ഒരു മെനക്കേടായിരിക്കില്ല ഈ ഒരാഴ്ച. കുറച്ചുകൂടി ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. അതുപോലെ സഹോദര സ്ഥാനത്തു നിന്നും അനുകൂലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടുന്ന വാരവുമാണ് ഇത്.
സഹോദരന്മാരിൽ നിന്നും ധാരാളം അനുകൂലില്ലേ, ഒന്നുമില്ലെങ്കിൽ ജ്യേഷ്ഠ അനുജന്മാർ പരസ്പരം കടം കൊടുത്താലും മതി എന്നാണ് നമ്മുടെ ഫലം ആവണമെങ്കിൽ. ചന്ദ്രചാരഫലം അങ്ങനെയാണ് പറഞ്ഞത്. സഹോദരി സഹോദരന്മാരിൽ നിന്ന് ഏത് തരത്തിലുള്ള ഒരു സഹായത്തിനുള്ള ഒരു സാധ്യത, അത് സാമ്പത്തികമായിട്ട് തന്നെയാണ് ധാരാളം കാണുന്നത്. അതും കൂടി നമുക്ക് ഈ ആഴ്ച പ്രതീക്ഷിക്കാൻ വേണ്ടി സാധിക്കുകയാണ്. അതുപോലെ അനവസരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയാതിരിക്കുക എന്നും കൂടി ഇതിൽ കാണുന്നു. കാരണം എന്തേ, ഇവിടെ വാഗ്ദോഷങ്ങളും മറ്റും നമ്മൾക്കൊരു നമ്മുടെ മേലിൽ ഒരു വല്ലായ്മ തോന്നരുത് ആയിരിക്കും ഇല്ലേ. നമ്മൾ പറഞ്ഞിട്ടതൊരു അസ്ഥാനത്തായി പോകരുത്. അതിന് നമ്മളൊന്ന് പ്രത്യേകം വാഗ്ദോഷം വാക്കൊന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കുക അനവസരത്തിലുള്ള ഇടപെടലുകൾ. അതുപോലെ തീർത്ഥാടനത്തിനുള്ള സാധ്യത കാണുന്നു. ദാമ്പത്യ ജീവിതം പൊതുവെ തൃപ്തികരമായിരിക്കും. തീർത്ഥാടനത്തിന് പോകാനുള്ള സാധ്യതകൾ ക്ഷേത്രങ്ങളിലാവട്ടെ, ഇപ്പോൾ അമ്പലങ്ങളൊക്കെ തുറന്നു പോ, അപ്പോൾ അമ്പലങ്ങളിലൊക്കെ ഒന്ന് പോവുക. അതിപ്പോൾ തീർത്ഥാടനത്തിപ്പോൾ സാധ്യത കാണുന്നുണ്ട് എന്ന് വെച്ചാൽ സാധ്യത ഉണ്ടാവില്ല, നിങ്ങൾ തീരുമാനിക്കണം ഇത് കേൾക്കുമ്പോൾ. ഒന്ന് അമ്പലത്തിൽ പോയി വന്നേക്കാം, ഒന്ന് തൊഴുതിട്ട് വരാൻ കുട്ടികളെ കൂട്ടിയിട്ടില്ലേ. അപ്പോൾ ഈ നക്ഷത്രത്തിൽ പെട്ടുള്ളവർക്ക് അതിനുള്ളൊരു യോഗഭാഗ്യമുണ്ട്, അത് നിങ്ങൾ അറിഞ്ഞു ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനം ചെയ്യുക, അവിടെ കുങ്കുമാർച്ചന ചെയ്യാൻ വേണ്ടി സാധിക്കുക, അത് വളരെ പ്രധാനമാണ് അമ്മയ്ക്ക്. പിന്നെ അതുപോലെ ചൊവ്വാഴ്ച വ്രതം അനുഷ്ഠിക്കുക. മനസ്സിലുള്ള ഒരു പിരിമുറുക്കങ്ങൾ ഉണ്ടാവും, വല്ലാത്തൊരു ഒരു സംഘർഷാവസ്ഥ, എപ്പോഴും ഒരു ആത്മരോഷത്തിൻ്റെ ഒരു അവസ്ഥ ഈ കന്നിക്കൂറുകാർക്കുണ്ടാവും. അപ്പോൾ അവരെന്ത് ചെയ്യുക, ഇതിന് വേണ്ടിയിട്ട് ആ ഒരു ചൊവ്വേനെ കൊണ്ടൊന്ന് ആരാധിച്ചിട്ട് ആ അമ്മേനെ ഒന്ന് വേണ്ടതുപോലെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിനൊരു മാറ്റമുണ്ടാവുമെന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തതായിട്ട് തുലാവക്കൂറിൽപ്പെട്ട ചിത്രര ജ്യോതി വിശാഖം മുക്കാൽ തുടങ്ങുന്ന വിശാഖക്കാലിലടങ്ങുന്ന ഈ നക്ഷത്രക്കാർക്ക് ചെറുപ്പക്കാരും കുട്ടികളും വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാലമാണ് ഇത്രയും. ബാലസ്ഥാവത് ക്രീഡാസക്തത എന്ന് പറയുന്നുണ്ടല്ലേ, കുട്ടികൾ കളിച്ചോട്ടെ, പക്ഷേ ആ ഒരു കളി വിട്ട് കാര്യത്തിലേക്ക് കടക്കാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കണം. ചെറുപ്പക്കാരായിക്കഴിഞ്ഞാൽ കുറച്ചൊക്കെ എല്ലാതും ആവാം, പക്ഷേ അധികം ആവരുത്. അതുപോലെ തന്നെ സ്വഭാവങ്ങളായാലും സൗഹൃദങ്ങളായാലും പിന്നെ അതിലൊക്കെ ഉപരി അപകടങ്ങളിൽ നിന്നുള്ള യോഗവും കാണുന്നുണ്ട് എന്ന് പറഞ്ഞാൽ എന്താ, ഇന്നുള്ള ചെറുപ്പക്കാർ കുട്ടികളുടെ ഈ വാഹനയാത്രയൊക്കെ ഇല്ലേ, ബൈക്കിലൊക്കെ പോകുന്നത്, അതൊക്കെ ഒന്ന് വളരെയധികം ശ്രദ്ധിക്കാൻ സാധിക്കണം. കുട്ടികളെ അപകടങ്ങളിൽ പോകാനുള്ള ജലത്തിൽ നിന്നാവട്ടെ, അഗ്നിയിൽ നിന്നാവട്ടെ, വാഹനത്തിൽ നിന്നാവട്ടെ, എവിടെ നിന്നായാലും എല്ലായിടത്തും നമ്മുടെ ഒരു ശ്രദ്ധയോടുകൂടി ഒന്ന് കൂട്ടിക്കൊണ്ടിരേണ്ട ഒരു ഉത്തരവാദിത്തം ഈ നക്ഷത്രത്തിൽ പെട്ടവർക്കുണ്ട്. ഇത് വെറുതെ പറയല്ല, വളരെയധികം ഗൗരവത്തോടെ ഇരിക്കുക. കാരണം ഒന്നാമത് കുട്ടികളൊക്കെ ഇത്രയും നാളും വെറുതെ ഇരുന്നിട്ടേ അവർക്കൊക്കെ മാനസികമായിട്ടുള്ളൊരു ഒരു ഒരു വിഷമമാണ്, ഒരു അലസതയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എല്ലാം കൂടിയിട്ട് പുറത്തേക്ക് ഓടുകയും ചെയ്യരുത്, അതും മനസ്സിൽ വെച്ചുകൊള്ളുക. എങ്കിൽ കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകുന്ന വാരമാണ് ഇത്രേ. കുടുംബത്തിൽ ഇങ്ങനെയാണെങ്കിൽ കർമ്മരംഗത്ത് വളരെയധികം ഒരു ഉഷാറ് കിട്ടുന്ന സമയമാണ്. ധനപരമായി നല്ല അനുകൂലമായിരിക്കും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വ്യക്തമായ അംഗീകാരം ലഭിക്കുന്നതാണ് എന്ന് കാണും. കലാ സാംസ്കാരിക സാമൂഹിക രംഗത്തുള്ളവർക്കൊക്കെ കൃത്യമായിട്ടില്ലേ, നമ്മൾക്ക് കേൾക്കുമ്പോൾ തോന്നും ആ ഇത് അദ്ദേഹത്തിന് കൊടുക്കേണ്ടത് തന്നെയാണ് ഈ ഒരു പ്രശസ്തി എന്ന് തോന്നുന്നത് പോലെയുള്ള ഒരു വാരമാണ്. അതുപോലെ വാദരോഗം അനുഭവിക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കേണ്ടി വരും ഈ വാരം. അതുപോലെ കുടുംബപരമായോ വ്യക്തിപരമായോ കേട്ടുവന്ന അപവാദങ്ങളൊക്കെ ഏറെക്കുറെ ഇല്ലാണ്ടാവും ഇത്രേ. കുടുംബജീവിതം പൊതുവെ അസ്വസ്ഥത നിറഞ്ഞതായിരിക്കും ഈ വാര അന്ത്യത്തോടുകൂടി. പൂർവികമായ സ്വത്തുവകകൾ ഭാഗം വെച്ച് കിട്ടുന്നതിനോ മറ്റും യോഗം കാണുന്നു. വാര അന്ത്യത്തോടുകൂടി ബന്ധുജന സമാഗമം, അതുപോലെ മാതാപിതാക്കളുടെ ആരോഗ്യസ്ഥിതി മോശമാവാനും കൂടി കാണുന്നുണ്ട് എന്നാണ്. ബന്ധുക്കൾ വന്നു ചേരാനുള്ളൊരു യോഗം കാണുന്നുണ്ട്. അതുപോലെ അച്ഛനമ്മമാരുടെയും പിന്നെ കാരണവന്മാരുടെയും ഒക്കെ ആരോഗ്യസ്ഥിതിയിൽ ചെറിയൊരു ഏറ്റക്കുറച്ചിൽ വരാനും ഒരു വിഷമം വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. പിന്നെ ദോഷപരിഹാരാർത്ഥം ശിവക്ഷേത്രത്തിൽ ധാര ചെയ്യുക, കൂവളമാല വിളക്ക് എന്നിവ നടത്തുക, ദിവസവും മുടങ്ങാതെ ഈശ്വരഭജനം ചെയ്യുക, അതാണ് അതിൽ പ്രത്യേകത ഇല്ലേ. എപ്പോഴും എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അണിമാനം അഖണ്ഡിതം എന്ന് ശ്രീമദ് ഭാഗവതം പറയേണ്ടതെന്നാണ്. എപ്പോഴാണ് നമുക്ക് ഇതിനൊക്കെ ഒരു ഫലം കിട്ടുക, അതെപ്പോഴാഴ്ച നമ്മളിതിനെ വേണ്ടതുപോലെ അറിഞ്ഞ് അതിൻ്റെ ഗൗരവത്തിൽ ഇടമുറിയാതെ കണ്ട് ആ ബന്ധം ഏതിൽ പോയി കഴിഞ്ഞാലും അതിൽ പിന്നെ വലിയൊരു ഗൗരവമില്ല. അപ്പോൾ മനസ്സിൽ നിന്ന് ഈശ്വര ഭജനം എന്നുള്ളതിന് വലിയൊരു ഗൗരവമാണില്ലേ. അത് ഇന്ന ജാതിക്കാർക്ക് ഇന്ന മതസ്ഥർക്ക് എന്നില്ല, എല്ലാ മതസ്ഥർക്കും അവരുടേതായ ധാർമ്മിക ഉത്തരവാദിത്തങ്ങളുണ്ട്. വേണ്ടേ, അവരുടേതായ ധാർമ്മിക ഉത്തരവാദിത്തങ്ങൾ, അവരുടെ മതം ഏതിനെ ഒന്ന് അനുശാസിക്കുന്നുവോ ആ പരമമായ മോക്ഷത്തിലേക്ക് നടക്കാനുള്ള ഒരു ഉദ്ദേശമാണ് ഈശ്വര ഭജനം എന്നുള്ളത്. അത് വെറും വാക്കല്ല എന്ന് ഉറപ്പിക്കുകയാണ്. എങ്കിൽ അടുത്തത് വൃശ്ചികക്കൂറാണ്. വിശാഖം കാലു അരിഴം തൃക്കേട്ടാം അടങ്ങുന്ന ഈ കൂറിൽ ജനിച്ച
ശ്രമിക്കുക തൃക്കേട്ട ആദ്യ ഭാഗം. ഈ കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് പൊതുവേ ഗുണകരമായ ഒരു വാരമാണ് ഇത്. അത്ര അനുകൂലം തന്നെയാണ് ഈ വൃശ്ചിക കൂറിലുള്ളവർക്ക്. എന്തായാലും ഒരു മനസ്സിനുള്ള ഒരു ദുഃഖങ്ങളും ഒരു അവനവനായിട്ട് കൂട്ടി തുടങ്ങി വെച്ചിട്ടുള്ളതൊക്കെ അവിടെ ഉണ്ടാവും എന്നല്ലാതെ മറ്റ് ചാരവശാല് നിങ്ങൾക്ക് അത്ര ഒരു വിഷമമൊന്നും ഉണ്ടാവുന്ന ഒരു സമയമല്ലാത്രേ. അതുപോലെ ദാമ്പത്യ ജീവിതത്തിൽ കലഹങ്ങൾ മാറി ഐക്യത കൈവരുന്ന ഒരു കാലമാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യാഭർത്തൃക്കൾ തമ്മിലുള്ള എന്തെങ്കിലും ഒരു അസ്വാരസ്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇപ്പോൾ ഈ ആഴ്ച തീരും എന്നുള്ളൊരു ഫലം കണ്ട് പുതുതായി നല്ല സൗഹൃദങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. നിക്ഷേപങ്ങളിൽ നിന്നും ധനലബ്ധിക്കുള്ള യോഗം ഉണ്ട്. ഭവന സംബന്ധമായി ഗൃഹനിർമ്മാണ ജോലികൾ പുരോഗമിക്കും. ഇപ്പോൾ പുതിയ വീട് വെക്കുന്നതിനെ ആവാം, ഇല്ലേ ഇപ്പോൾ ലാഭം തുടങ്ങാനായി, അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ ചെയ്യലോ മറ്റൊക്കെയല്ലേ ആവാം, അതിനൊക്കെയുള്ള ഒരു യോഗം ഇവിടെ കാണുന്നുണ്ട്. കുടുംബാംഗങ്ങൾ തമ്മിൽ തെറ്റിദ്ധാരണകളിലൂടെ കലഹത്തിന് സാധ്യത, ആ അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ വാരം മധ്യത്തോടുകൂടി കുടുംബത്തിൽ എന്തെങ്കിലും ഒരു അസ്വാരസ്യം പറഞ്ഞിട്ടൊരു മാനസിക ദുഃഖത്തിനിടയിൽ ഉണ്ടാവരുത്. അതെല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ നിയമോപദേശകരെ സംബന്ധിച്ച് തൊഴിലിൽ നേരിയ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളാണ് ഈ ആഴ്ച കാണുന്നത്. പ്രേമബന്ധങ്ങളിൽ ദൃഢമാവാനുള്ള സാധ്യത, അപവാദങ്ങൾ മാറിക്കിട്ടും. ആത്മീയ മേഖലയിൽ ഈശ്വര കാര്യങ്ങൾക്കും തീർത്ഥാടനങ്ങൾക്കും മറ്റും യോഗം കാണുന്നുണ്ട്. യോഗം കണ്ടു എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതാണ്, നമ്മളായിട്ട് ഇറങ്ങണം അതിന്. അപ്പോൾ ഈ വാരത്തിലെ ദോഷപരിഹാരാർത്ഥം വിഷ്ണുക്ഷേത്ര ദർശനം ചെയ്യുക, വിളക്ക് മാല എന്നിവ നടത്തുക, വ്യാഴാഴ്ച വ്രതം അനുഷ്ഠിക്കുക. അല്ലേ, വ്രതം അനുഷ്ഠിക്കുക എന്ന് പറയുമ്പോൾ നമ്മളത് വെറുതെ വായിച്ച് കേട്ട് വിടില്ല, എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് അനുഷ്ഠിച്ച് നോക്കുമെന്നാണ്. എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മെനക്കെടാത്തൊരു കുഴപ്പമാണ് നമ്മൾക്ക് ഇതിനൊന്നും ഫലമില്ലാത്തത്. അതാണ് നമ്മളെ ശാസ്ത്രങ്ങളെ നമ്മൾ പഠിക്കാൻ തയ്യാറല്ല, നമ്മൾ വിശ്വസിക്കുകയാണ് എങ്കിൽ ഉച്ഛ്വാസോ നഹി വിശ്വാസമെന്നാണ്. ഇവിടെ ഈ ഉച്ഛ്വാസ വായുവിനെ പോലും വിശ്വസിക്കാൻ യോഗ്യതയില്ലാത്ത ഈ കാലത്ത് നമ്മളെല്ലാത്തിനും വിശ്വസിക്കരുത്. ഇതുപോലെ അറിയാൻ സാധിക്കണം, ഉറപ്പിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കണം. അപ്പോൾ അത്തരത്തിൽ നമുക്ക് വ്രതങ്ങളും മറ്റും അനുഷ്ഠിച്ചിട്ട് ആ ഈ ഒരാഴ്ചയെ നമുക്ക് ഒന്നുകൂടി മനസ്സുകൊണ്ട് തൃപ്തികരമാക്കാൻ സാധിക്കട്ടെ. അടുത്തത് ധനുക്കൂറിൽപ്പെട്ട മൂലം പോരാട ഉത്രാടം കാലുപെട്ട ഈ നക്ഷത്രക്കാർക്ക് മത്സര രംഗത്തുള്ളവർക്ക് വിജയസാധ്യത കാണുന്നു. സഹോദരീ സഹോദരന്മാരിൽ അഭിപ്രായ ഭിന്നതയ്ക്കും ഉള്ള സാധ്യത കാണുന്നു അത്രേ. അപ്പോൾ ഈ മത്സര രംഗത്തുള്ളവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞില്ലേ, എപ്പോഴും മത്സരാർത്ഥികൾ എന്നാണ്. അത് പരീക്ഷ എഴുതുന്നത് അവരാവാം, ഒരു ജോലിക്ക് പ്രവേശിക്കുന്നവരാവാം, എല്ലാവരും ഇവിടെ ഭഗവാന്റെ മുന്നിൽ ഭൗതിക ജീവിതത്തിൽ മത്സരാർത്ഥികളാണ് ഓരോരോ അർത്ഥത്തിൽ. അപ്പോൾ നമ്മളൊക്കെ അത് മനസ്സിലാക്കിക്കൊള്ളുക, നമ്മളൊക്കെ മത്സരാർത്ഥികൾ തന്നെയാണ്, നമ്മൾ മത്സര രംഗമാണ് ഇല്ലേ. അപ്പോൾ അതുപോലെ ഈ സഹോദരി സഹോദരന്മാരുള്ള അഭിപ്രായ ഭിന്നതക്കുള്ള ഒരു സാധ്യത ഒന്ന് ഗൗരവത്തിൽ വെക്കുക മനസ്സിൽ. നമ്മളായിട്ടൊന്നിനും അങ്ങോട്ട് പോകരുത് എന്നൊന്ന് ചിന്തിക്കുക. മക്കളുടെ പഠന കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കുട്ടികളുടെ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക, സ്കൂളിതാ തുറക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറയേണ്ട ആവശ്യമില്ല, എങ്കിൽ ഒന്നുകൂടി നമ്മൾ മനസ്സിരുത്തി ശ്രദ്ധിക്കുക. മൂലം പൂരാടം ഉത്രാടത്തിൽ പെട്ടവർക്ക് അവർക്ക് ഇതാ ജന്മ ശനീൻ്റെ ദോഷമല്ലേ, കണ്ടകശനി ദോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഒന്ന് ഉറപ്പിച്ചത്. അടുത്തതായിട്ട് വരുമാനത്തിലധികം ചെലവ് വർദ്ധിക്കുന്ന വാരമാണിത്. യാത്രാക്ലേശം അനുഭവപ്പെടും. സാമ്പത്തികമായി വാരാന്ത്യത്തിൽ ബുദ്ധിമുട്ടുകൾക്ക് സാധ്യത. യാത്രകൾ ധാരാളം ബുദ്ധിമുട്ടിപ്പിക്കും നമ്മെ. അതിനുശേഷം ഭാര്യാഭർത്തൃ ബന്ധത്തിൽ നിന്നും പരസ്പരം സഹായങ്ങൾക്ക് യോഗമുണ്ട്. ഭാര്യ വീട്ടിൽ നിന്നോ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നുള്ള അനുകൂലങ്ങൾ പലതരത്തിലും ആവാം. ഒന്നുമില്ലെങ്കിൽ അവിടെ പോയാൽ എന്തെങ്കിലും ഒന്ന് ഭക്ഷണത്തിനുള്ളത് തന്നാൽ കൂടി ഇല്ലേ, അതുപോലും നമുക്ക് സഹായമായിട്ട് മാറ്റാനുണ്ടെങ്കിൽ അതും വലിയൊരു അനുഭവമായിട്ട് മാറുമെന്ന് പറയുന്നു. അതുപോലെ കർമ്മരംഗത്ത് പൊതുവെ ഗുണകരമായ കാലമാണ്. ഒപ്പം സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും നിങ്ങളെ തേടി എത്തുന്ന ആഴ്ച കൂടിയാണിത്. ജോലി ചെയ്യുന്നവർക്ക് പൂർണ്ണ തൃപ്തിയോടുകൂടി മടങ്ങാൻ സാധിക്കും ഈ ശനി ഈ വെള്ളിയാഴ്ച എന്നും കൂടി കാണുന്നു. ദോഷപരിഹാരാർത്ഥം നവഗ്രഹക്ഷേത്രത്തിൽ, ഇവിടെ നവഗ്രഹക്ഷേത്രം ഇല്ലേ, പയ്യന്നൂരുകാർക്ക് വെച്ചാൽ തുളുവന്നൂരപ്പനുണ്ട്, എവിടെ വേണമെങ്കിലും ഒന്ന് പോയി തൊഴുതിട്ട് നമുക്കൊന്ന് നമസ്കരിക്കാൻ സാധിക്കണം. വിളക്കും മാലയും സമർപ്പിച്ച് മുടങ്ങിക്കിടക്കുന്ന പിതൃതർപ്പണം ആരെങ്കിലും ഓർമ്മയിലുണ്ടെങ്കിൽ അതൊന്ന് ഉറപ്പിക്കാൻ സാധിക്കട്ടെ. ഈ ആഴ്ച ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് ഈ വാരഫലത്തിൽ. അടുത്തതായിട്ട് മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ ത്രികോണം അവിട്ടത്തിൻ്റെ ആദ്യ ഭാഗം തുടങ്ങുന്ന മകരക്കൂറിലുള്ളവർക്ക് കർമ്മരംഗത്ത് മുൻകാല പ്രവൃത്തികൾ ഗുണകരമായി അനുഭവത്തിൽ വരും എന്നാണ് ആദ്യം തന്നെ പറയാനുള്ളത്. ജോലി സംബന്ധമായി ഏർപ്പെട്ടിട്ടുള്ളത് ഇല്ലേ, പണ്ട് വെച്ചിട്ടുള്ളത് എന്തെങ്കിലും ഇനി സാമ്പത്തികമായാലും വേണ്ടിയില്ല, എന്തെങ്കിലുമായി കിട്ടാൻ ബാക്കിയുള്ളതൊക്കെ കിട്ടൂത്രേ. പിന്നെ അതുപോലെ ഏറ്റവും
ഗൗരവമായിട്ട് ഈ വാരത്തിൽ ഇവരെ സംബന്ധിച്ച് നഷ്ടപ്പെട്ട വസ്തുക്കൾ തിരികെ ലഭിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. നഷ്ടപ്പെട്ടു പോയ എന്തെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കാൻ നോക്കാം നമുക്ക്. അതുപോലെ പൂർവീക ഭൂമി സ്വത്തുവകകൾ എന്നിവ കൈവശം വരും. ധനപരമായ ഇടപാടുകൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടുന്നതാണ്. സാമ്പത്തിക ക്രയവിക്രയം വാക്കുകൊണ്ടും നോക്കുകൊണ്ടും അല്ലേ കർമ്മം കൊണ്ടും സമ്പത്തിനെ ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളാണ് ഈ മകരക്കൂറുകാരെ കാത്തിരിക്കുന്നതെങ്കിൽ സൗഹൃദങ്ങളിൽ നിന്നും പ്രതികൂലമായ ഒരു പെരുമാറ്റം മനസ്സിനെ വിഷമിപ്പിക്കൂത്രേ. അത് പ്രത്യേകം എഴുതിയിട്ടുണ്ട്. കാരണം എന്തേ, നമ്മുടെ ഈ വാരഫലം പിന്നെ നമ്മൾ നെറ്റ്വർക്കിലൂടെ നിങ്ങളിലേക്ക് എത്തുമ്പോൾ ധാരാളം ആൾക്കാർ വ്യക്തിപരമായിട്ട് എന്നിൽ നിന്നും വാരഫലം അറിയുന്നതാണ്. അപ്പോൾ ഓരോരോ ആൾക്കാരുടെയും അനുഭവത്തിൽ നിന്നും നമ്മൾ എഴുതുന്നതാണ്. അപ്പോൾ സൗഹൃദങ്ങളിൽ നിന്നും പ്രതികൂല പെരുമാറ്റം മനസ്സിനെ വിഷമിപ്പിക്കും. വിദേശ യാത്രകൾക്ക് തടസ്സം അനുഭവപ്പെടും. വാഹനം വാങ്ങുന്നതിനും തടസ്സങ്ങളും വാഹന സംബന്ധ വിഷയങ്ങളിൽ കേസും മറ്റ് കാര്യങ്ങൾക്കും വരെ സാധ്യതയുണ്ട്. അപ്പോൾ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരാഴ്ച മാറ്റിവെക്കുന്നതാണ് മൊത്തത്തിൽ വാഹന കാര്യത്തിൽ നല്ലത്. അതുപോലെ ദോഷശാന്തി അർത്ഥം ഗണപതി ക്ഷേത്രത്തിൽ ഗണപതി ഹോമം ചെയ്യുക. സുബ്രഹ്മണ്യന് നെയ്യമൃത് വെക്കുക. ഭഗവതി വക്ക് വിളക്കും മാലയും സമർപ്പിക്കുന്നതും നല്ലതാണില്ലേ. ഗണപതിക്ക് സ്വന്തമായിട്ടുള്ള ക്ഷേത്രങ്ങളുണ്ട് അനവധി. എത്രയോ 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 പ്രസിദ്ധമായ ക്ഷേത്രങ്ങളും മറ്റുണ്ട്. അവിടെയൊക്കെ നമുക്ക് പോയി തൊഴാനും മറ്റും സാധിക്കട്ടെ. അടുത്തത് കുംഭക്കൂറാണ്. അവിട്ടം അര ചതയം പൂരിട്ടാതി മുക്കാൽ. ഈ കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് പൊതുവേ മാനസികമായി അനുഭവപ്പെടുന്ന അകാരണമായ ഒരു ഭയം ഉണ്ടാവും. അത് ഇവരെ സംബന്ധിച്ച് മാറിക്കിട്ടുന്നാണ് പറയുന്നത്. അകാരണമായിട്ടൊരു ഭയമാണ് ഇവർക്ക്. എന്താ അറിയില്ല, ഉണ്ടോ എന്തോ അല്ലേ. കുംഭക്കൂറുകാർക്ക് അങ്ങനെയാണ്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഒരു അകാരണമായിട്ടുള്ളൊരു ഭയം. പക്ഷെ അത് ഈ ഒരാഴ്ച കുറച്ചൊരു മാറ്റത്തിലേക്കാണ്. രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ശത്രുക്കൾ വർദ്ധിക്കാനാണ് സാധ്യത. അധികാരത്തെ ചൊല്ലി മത്സരമുണ്ടാകും. മാത്രമല്ല വാർത്താമാധ്യമ രംഗം കലാരംഗം എന്നിവയിൽ പ്രവർത്തിക്കുന്നവർക്ക് അപമാനത്തിന് സാധ്യത കാണുന്നു നാം. മത്സരം മറ്റുള്ളതിലൊക്കെ നമുക്ക് പിന്നെ അനുകൂലം തന്നെയാണ്. എങ്കിൽ മാധ്യമരംഗത്തുള്ള ആൾക്കാരും കലാരംഗത്തുള്ളവർക്കും അപവാദങ്ങൾ ഏത് തരത്തിലൊക്കെ വരും എന്നുള്ളത് അവനവൻ തന്നെ അറിയാം അല്ലേ. അപ്പോൾ എല്ലാവരും അവനവൻ്റെ കർമ്മമേഖല ഒന്ന് ഗൗരവത്തോട് ശ്രദ്ധിക്കാൻ സാധിക്കട്ടെ. കുംഭക്കൂറുകാർ വാരാന്ത്യത്തോടുകൂടി കുടുംബജീവിതത്തിൽ അസ്വസ്ഥതകൾക്ക് വിരാമമിടുന്നതാണ്. ഈ വാരത്തിൻ്റെ അവസാനം കുടുംബജീവിതത്തിലുള്ള എന്തും ഭാര്യഭർത്തൃ വിഷമങ്ങളോ അച്ഛനമ്മയായിട്ടോ സഹോദരി സഹോദരന്മാരായിട്ടുള്ള എന്തെങ്കിലും ഒരു സൗന്ദര്യപ്പിണക്കൊക്കെ അതൊക്കെ ഈശ്വരാധീനം കൊണ്ട് ഈ ഒരാഴ്ച മാറിക്കിട്ടും നിങ്ങൾക്ക്. ആത്മീയ കാര്യങ്ങളിൽ സമയം ചെലവഴിക്കും. തീർത്ഥയാത്രകൾ എന്നിവയ്ക്ക് സാധ്യത. ഭവന നിർമ്മാണ ജോലിയിൽ ദ്രുതഗതിയിലാവും. ക്ഷമിക്കുക, ഭവന നിർമ്മാണത്തിൽ ഏർപ്പെട്ടിട്ടുള്ളവർക്ക് ഒരു ഉഷാറ് കിട്ടാനുള്ളൊരു സാധ്യത ഈ ആഴ്ച കാണുന്നുണ്ട്. പിന്നെ പ്രേമബന്ധങ്ങളിൽ ദൃഢപ്പെടാനുള്ള സാധ്യതയും ഈ അവസാനത്തിൽ സാമ്പത്തിക ഭദ്രതയ്ക്കുള്ള ഫലമാണ്. വല്ല നിക്ഷേപങ്ങളൊക്കെ നമ്മൾ മനസ്സ് തോന്നുന്നൊരു സമയമാണ് ഈ വാരഫലം. കുടുംബത്തിൽ കലഹത്തിനുള്ളൊരു സാധ്യതയുണ്ട്. ഒന്ന് ശ്രദ്ധിക്കുക എല്ലാവരും, വാക്കുകൊണ്ടും നോക്കുകൊണ്ടും കർമ്മം കൊണ്ടോ ഇല്ലേ. നമുക്കൊരു തെറ്റ് വരാതെ നോക്കിക്കഴിഞ്ഞാൽ കുംഭക്കൂറുകാർക്ക് ശനിക്ഷേത്രത്തിൽ നീരാഞ്ജനം നടത്തി ശനിയാഴ്ച വ്രതം എന്നിവ അനുഷ്ഠിക്കുകയും ചെയ്ത് ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചാൽ ഇതാ ഏറെക്കുറെ നല്ലൊരു മനസ്സമാധാനമായ കാലമായിരിക്കും. അവസാനത്തേത് മീനക്കൂറാണ്. പൂരട്ടാതിയര ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാർക്ക് ഈ ആഴ്ച വളരെയധികം ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ്. തൊഴിൽ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന തർക്കങ്ങൾക്കൊരു പരിധിവരെ പരിഹാരം കാണാൻ വേണ്ടി സാധിക്കും ഇല്ലേ. ഇല്ലെന്തെങ്കിലും ഒരു സമരം വരെ നടന്നിട്ടുണ്ടെങ്കിൽ എന്നാണ് പറയുന്നത്. ഇതിലൂടെ സമരം വരെ നടന്നതിനൊക്കെ ഒരു തീരുമാനത്തിലേക്ക് ഒരു മധ്യസ്ഥ ചർച്ചയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വന്നു ചേരാനുള്ളൊരു യോഗമാണ്. അത് എത്ര കണ്ട് ഗൗരവം കുറയുന്നോ ആ തടസ്സങ്ങൾ അതിനനുസരിച്ച് ചിന്തിക്കുക. അതിനൊരു മാറ്റം വരുന്നൊരു കാലമാണ്. അതുപോലെ പിന്നെ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ ഒരു വാരമാണ്. രാഷ്ട്രീയ രംഗത്ത് ഇല്ലേ, രാഷ്ട്രീയ നമ്മുടെ കലാ സാഹിത്യ രാഷ്ട്രീയ എല്ലാ ഇതിലാണ്. അതിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ലതാണ് ഇത്രേ. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കും. അതിൽ യാതൊരു സംശയവുമില്ല മീനക്കൂറുകാർക്ക്. ഈ ഒരു ആഴ്ച വരാനുള്ള റിസൾട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളൂ, അവർക്ക് നല്ലൊരു വിജയം കരസ്ഥമാക്കും. അതൊരു ഈശ്വരാധീനം വേണ്ടതുപോലെ ഇവിടെയുണ്ട്. അതുപോലെ സർക്കാർ മേഖലയിൽ നിന്നും ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ആരോപണങ്ങളെ അതിജീവിക്കാൻ സാധിക്കുവാൻ കൂടി പറ്റും ഈ ഒരാഴ്ച. സ്വതവേ അങ്ങനെയല്ല മീനം രാശിക്കാർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവിടെ ബഹളാക്കിയിട്ട് നിൽക്കാറാണ് പതിവ്, മനസ്സിലായില്ല. എന്നിട്ട് ലാസ്റ്റ് ഒരു മനസ്സിന് വിഷമം. പക്ഷേ ഇവിടെ അതിനെ അതിജീവിക്കാനുള്ളൊരു സാധ്യത ഈ ആഴ്ചയിന് ആരെന്ത് പറഞ്ഞാലും ഞാനിതാ ഞാനായി എൻ്റെ വാടായി എന്ന് പറഞ്ഞ് പോകാൻ സാധിക്കൂ ഇത്രയും മീനൻ രാശിക്കാർക്ക്.
സർക്കാർ മേഖലയിൽ നിന്നും മറ്റുമൊക്കെ ധാരാളം അനുകൂലം ഇല്ലേ, നമ്മുടെ സർക്കാർ ഇപ്പം ധാരാളം അനുകൂല്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അതും നമുക്ക് നമ്മുടെ സർക്കാരിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇതിൽ മതപരമായ ചടങ്ങുകളിൽ പങ്കെടുക്കും, മതപരമായിട്ടുള്ള നമ്മുടെ മതം ഏതാണോ അതിനനുസരിച്ചിട്ടുള്ള ധാർമ്മിക കാര്യങ്ങളിൽ ഇടപെടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതിനുള്ള സാധ്യതകളല്ല, അതിനുള്ള ഉറപ്പ് കൂടുതലാണ്. ശനിയാഴ്ച ദിവസം ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, സുബ്രഹ്മണ്യസ്വാമിക്ക് നെയ്വിളക്ക്, ഭഗവതിക്ക് മാല, വിളക്ക് എന്നിവ ഈ വാരത്തിലെ ദോഷശാന്ത്യർത്ഥം മീനക്കൂറുകാർ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഏറെക്കുറെ മാനസികമായിട്ട് നമുക്ക് ഒരു സ്വസ്ഥതയും സമാധാനവും കൈവരും. പിന്നെ അതിലൊക്കെ ഉപരി ഇല്ലേ, ഇതിപ്പോൾ ഒരു വാരഫലം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയാണ് വാരഫലം നിർത്തുന്നത്. ഇനി നമുക്ക് ഇതോടൊപ്പം ചേർക്കാനുള്ളത് നമ്മുടെ നവരാത്രി കാലം കൂടിയാണ്. ഈ വരഫലത്തിൽ പറയുന്ന വഴിപാടുകളല്ല ഇത്. നിങ്ങൾ എന്തായാലും ഇപ്പോൾ അമ്പലങ്ങളിലൊക്കെ പോവാണല്ലേ, ഒന്ന് മനസ്സിരുത്തിയിട്ടത് എപ്പോഴും പ്രാർത്ഥിക്കാൻ വേണ്ടി സാധിക്കട്ടെ. നവരാത്രിയിൽ എല്ലാവർക്കും വ്രതങ്ങളും എന്താണോ നമ്മുടെ മനസ്സിന്, ഇപ്പോൾ ഈ കൊറോണ കൊണ്ട് നമ്മൾ ഈ മഹാമാരി നമ്മളെ ഭുജിച്ചു കഴിഞ്ഞു എന്നാണ്. കലികൽമേഷ മാലിന്യങ്ങൾ എന്ന് നമ്മളൊരു ഭംഗി വാക്ക് പറയാറുണ്ട്. കലികൽമേഷ മാലിന്യങ്ങൾ നിറഞ്ഞുകൊണ്ട് നമ്മൾ അതിലാണ് മുങ്ങിത്താഴുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അത് സത്യത്തിൽ നമുക്ക് ആ കലി അനുഭവിച്ചു തന്നെയാണ്. ഇവിടെ ഒന്നുമില്ല, ഇഹതു ബഹുതാന്നാണ് ഇല്ലേ, രോഗത്തിന് കാരണം പലത് വരുന്നു. ഇവിടെ പല തരത്തിലുള്ള അസുഖങ്ങൾ, ഒന്നും പറയാൻ പറ്റില്ല, ശിവശിവാനാണ്. അപ്പോൾ ഏതായാലും നല്ലതുപോലെ പ്രാർത്ഥിച്ച് ഒരു പുതിയ ജീവിതത്തിലേക്ക് തന്നെ പറയണം. അതന്നെയാണ് നവരാത്രി നവ്യം എന്ന് പറഞ്ഞിട്ടാ തുടങ്ങുക അല്ലേ. ഈ ബ്രാഹ്മണന്മാർ വേളിയോത്തിലൊക്കെ പറയും പുതുതാണ് ചിന്ത എന്നാണ്. ഇപ്പോൾ വിവാഹം നടക്കുമ്പോൾ അവിടെ പുതിയൊരു ജീവിതമല്ലേ നമുക്ക്, അതുപോലെ ഈ നവരാത്രി നമുക്കൊരു പുതിയ ജീവിതമായിട്ട് നമ്മുടെ ഈ ഒരു വാരഫലം ഇവിടെ നിങ്ങൾക്കായി സമർപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.